ഗുഡ് മോർണിംഗ് മാഡം. മാഡത്തിൻ്റെ പേര്? എൻ്റെ പേര് ശ്രീജ. മാഡം സ്ഥലം? സ്ഥലം പത്താങ്കല്ല്. പത്താങ്കല്ല്. ഓക്കെ. മാഡം വെസ്റ്റീജിൻ്റെ ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിച്ചത്? ഉപയോഗിക്കുന്നതിന് മുന്നേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്? അതിനുശേഷം ഒന്ന് മാറിയത് ഒന്ന് ഷോർട്ടായിട്ട് ഒന്ന് പറയാം. എനിക്ക് തുമ്മൽ, അലർജിയാണ് ഉണ്ടായിരുന്നത്. ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ടുണ്ടായി. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിച്ച്, പക്ഷേ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് വെസ്റ്റീജിൻ്റെ തുമ്മലിന് വേണ്ടിയിട്ട് റെസ്പോ കെയറും ആംബിലൊക്കെ കഴിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഒരു 3 മാസം കഴിച്ച്. അപ്പോഴത്തേനും നല്ല മാറ്റം ഉണ്ടായി. തുമ്മലൊക്കെ ഒരുവിധം കുറഞ്ഞ് ഇപ്പോഴും കഴിക്കുന്നുണ്ട്. വെസ്റ്റിനോട് താങ്ക്സ് പറയുന്നുണ്ടോ? വെസ്റ്റീജ് ഇത് എൻ്റെ അമ്മയാണ് എനിക്കത് പറഞ്ഞു തന്നത്. അതുകൊണ്ട് വെസ്റ്റീജിൻ്റെ കമ്പനിയോട് താങ്ക്സ് ഉണ്ട്.